Good afternoon. Welcome to our maths class. Today we are discussing chapter. We are discussing repeated multiplication. Today we are discussing repeated multiplication. In this chapter, division rule is discussed. Division rule. What is the equation that is division rule? All of you remember it. Did you remember in that equation? X raised to m. In divided by x raised to n is equal to x raised to m divided by x raised to n is equal to x raised to m minus n. And then we have a division rule in the equation, and that no x raised to m divided by x raised to n is equal to x raised to m minus n. All of you remember that? How can you one example? X raised to m divided by x raised to n is equal to x raised to m minus n. 2 raised to 7 minus 2 raised to 5 is equal to 2 raised to 7 minus 7 minus 5 is equal to 2 raised to 2. What is the answer? 2 raised to 2. How can we get here? Oh, what's the equation? First one is the division method. In this division method, 2 raised to 7 to the power of 7 divided to the power of 5 is given. How can find out the thing equation? In the order of multiply division, we have to make it number. Let's see your division method. X in the power of the number divided, we have to make it number power of the number. Let's see the minus C. What is the equation of the multiplication method? X raised to m into x raised to n is equal to x raised to n. Now, in power of the number, we will see you find out the sum. Power of the number, find out the sum. Find out x raised to m plus n. I know, x raised to m plus n. I know. Now, already, we have discussed the time. In the case of division method, we have x raised to a kind of base the same one. Give base the other base in the one in the x are the base. M on the exponent. M on the exponent. M on the power. M on the power. Base the same number. I call that. Case we are not discussing what we do. How many x raised to m divided x raised to n is equal to. I'm going to calculate the number. I'll calculate the number. Let's see. Power of the number. Difference. I'm going to see another. അവരുടെ പവർ അല്ലെങ്കിൽ എക്സ്പോണൻഷ്യൽ തമ്മിലുള്ള ഡിഫറൻസ് കണ്ടുപിടിക്കണം. അപ്പൊ നമ്മുടെ ഇക്വേഷൻ എന്തായിരിക്കും? എക്സ് റൈസ് ടു എം മൈനസ് എൻ ആയിരിക്കും. എക്സ് റൈസ് ടു എം മൈനസ് എൻ ആയിരിക്കും. അപ്പൊ നമുക്ക് ഒരു എക്സാമ്പിൾ ചെയ്യുമ്പോൾ 2 റൈസ് ടു 7 ഡിവൈഡ് 2 റൈസ് ടു 5 ആയിരിക്കും. നമ്മുടെ ക്വസ്റ്റ്യൻ 7 മൈനസ് 5 എന്നല്ലേ നമ്മുടെ പവറുകൾ തമ്മിലുള്ള മൈനസ് ചെയ്യുമ്പോൾ ഡിവിഷൻ മെത്തേഡിൽ 2 റൈസ് ടു 7 ഡിവൈഡ് ബൈ 2 റൈസ് ടു 5 എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് എന്ത് ചെയ്യണം? പവറുകൾ തമ്മിലുള്ള എന്ത് കണ്ടുപിടിക്കണം? പവറുകൾ തമ്മിൽ അതിനെ മൈനസ് ചെയ്യണം. പവറുകൾ തമ്മിൽ മൈനസ് ചെയ്യണം. അപ്പൊ എന്തായിരിക്കും? 2 ദ പവർ ഓഫ് 7 മൈനസ് 5. ഡിവിഷൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? മൈനസ് ചെയ്യും. മൾട്ടിപ്ലിക്കേഷൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ സമ്മ് കണ്ടുപിടിക്കും. മൾട്ടിപ്ലിക്കേഷൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സമ്മ് കണ്ടുപിടിക്കും. ഡിവിഷൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ മൈനസ് കണ്ടുപിടിക്കും. ഈ കേസ് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞതാണ്. അപ്പൊ നമുക്ക് ആൻസർ കിട്ടുമ്പോൾ 2 raised to 2 എന്ന ആൻസർ കിട്ടും. നെക്സ്റ്റ് കേസില് ചില സമയങ്ങളിൽ എന്തായിരിക്കും? എം ചെറിയ നമ്പറും എൻ വലിയ നമ്പറും. ഡിവിഷൻ എപ്പോഴും നമ്മൾ ചെയ്യുമ്പോൾ എങ്ങനെ ചെയ്യാം? ലാർജസ്റ്റ് നമ്പറിൽ നിന്നാണ് നമ്മൾ എപ്പോഴും സ്മോളസ്റ്റ് നമ്പർ സബ്ട്രാക്ഷൻ ചെയ്യുക, അല്ലെ? നമ്മൾ എത്രയാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്? സബ്ട്രാക്ഷന്റെ കേസിൽ അഡീഷണൽ കുഴപ്പമില്ല, ഏത് നമ്പർ വന്നാലും കുഴപ്പമില്ല. അങ്ങനെ ഒരു ഇക്വേഷൻ ആണ് നമുക്ക് ഇനി ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യേണ്ടത്. ഇക്വേഷൻ x raised to m divided by x raised to n. That is m greater than n. അപ്പൊ m നേക്കാളും വലിയ നമ്പർ ആണ് n എന്ന് പറഞ്ഞെങ്കിൽ എന്തായിരിക്കും ഇക്വേഷൻ? ഇക്വേഷൻ എന്തായിരിക്കും? നമ്മളുടെ ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ x raised to m ഉം x raised to n ഉം ആണ് ഓർക്കുന്നത്, അല്ലെ? m by n. x raised to m by x raised to n ആണ്. പക്ഷെ ഒരു കാര്യമല്ലേ, എന്താണ് എം ആണ് അവിടെ എന്ത് ചെയ്യുന്നത്? എം ചെറിയ നമ്പറും എൻ അവിടെ ലാർജസ്റ്റ് നമ്പറും ആണെങ്കിൽ അപ്പൊ നമ്മളുടെ ഇക്വേഷൻ എന്തായിട്ട് മാറും?
x one by x raised to n minus m like that. Now x raised to n minus m like that. Okay. What is the next equation? What is the equation? डिशन मेथडन मेतड वन कहिशन मेतड वन कहेशन अवर तमें माइन पवर तमें माइन नाम पवर तमें माइनसो नमर सब्ट्राशन रूल ना सब्ट्राशन रूल लार्जस्ट नंबर स्मोलस्ट नंबर सब्ट्राशन पे अब नमस्क अब इक्वेशन चुनाव इक्वेशन चुनाव x raised to n minus m like that. Clear ayo? Eppala adanthu change veriya? X raised to 1 by x raised to n minus m naavu eppala aanu? Eh? Eppala angale aanu da? Adaya nammude m ennu parna number chodikkum. N ennu parna number valudumayittu venna sambandham. Appo ikku oru design 1 sambandham. X raised to 2 divided by x raised to 5. Nokko x raised to 2. X raised to 2 divided by x raised to 5. Ingane oru number aanu namukku thannirikkunnu. Appo nammude equation enda? Nammude equation enda? X raised to m minus n aanu nammude equation le. Thannirikkunna numberukal thammile minus cheyyanu vendu. Pakshe ivana cheyyumbo x raised to 2 minus 5 namukku cheyyan pattiyo? 2 minus 5 of the subtraction ചെയ്യാൻ പറ്റോ eh 2 smallest number ആണല്ലേ 5 എന്താണ് 5 largest number ആണ് നമുക്ക് അവിടെ എന്ത് ചെയ്യാൻ പറ്റില്ല subtraction റൂൾ പ്രോപ്പർ ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് സാധിക്കില്ല അപ്പോൾ നമുക്ക് അവിടെ എന്ത് ചെയ്യണം നമ്മൾ ഇക്വേഷനിലെ നമ്മൾ ഈ ഇക്വേഷൻ നമുക്ക് അവിടെ യൂസ് ചെയ്യാം ഇക്വേഷൻ യൂസ് ചെയ്യുന്നത് എന്താവും 1 by x raised to 1 by x raised to 5 minus 2 നോ എന്താവും x raised to 5 minus 2 നോ അതായത് m minus n ഉള്ളതുകൊണ്ട് മാറി എന്താവും n minus m ആയി മാറും എന്താവും n minus m ആവും കാരണം എന്താണ് n ആണ് അവിടെ ലാർജസ്റ്റ് നമ്പർ അത് ഇക്വേഷനില നമ്മളുടെ മെത്തേഡില നമ്മളുടെ ഇക്വേഷൻ എന്തായിരുന്നു n ആയിരുന്നു അല്ലേ ലാർജസ്റ്റ് നമ്പർ അപ്പോൾ നമ്മളുടെ ഇക്വേഷൻ നമ്മുടെ ആൻസർ എന്തായിരിക്കും 1 by x raised to 3 നമ്മുടെ ആൻസർ എന്തായിരിക്കും x raised to 3 1 by 3 അതായത് ഇത് ഫ്രാക്ഷണൽ ഫോമിലേക്ക് റെസിപ്രോക്കൽ ഫോമിലേക്ക് അത് മാറ്റുന്നു स्मॉलेस्ट नंबर अब नमुक सब्ट्रैक्शन मेथड अब यूस लार्जस्ट नंबर स्मॉलेस्ट नंबर सब्ट्रैक्शन लार्जस्ट नंबर बोरो 5 minus 2 ओके Now all of you have understood this method. Next one, another method. Division rule now. Finish the division method. Next one, the power of power. Next one is power of power. Power of power. इन नंबर इन लगाना पड़ता है. Power इन्दे power आलगा मिलो. Power of power. What equation? This is the one equation. What is the equation? What is the equation? X raised to m, power raised to n is equal to. Kada? X raised to m, power raised to n is equal to. X raised to m, power raised to n is equal to. What is the answer? X raised to m into n. X raised to m into n.
power of power ആണ് ല്ലേ നമ്മൾ ഈ പാർട്ട് നമ്പറിൽ കണ്ടോ ഇക്വേഷൻ ശ്രദ്ധിച്ചോ ഇക്വേഷനിൽ രണ്ട് പവറുകൾ വന്നിട്ടുണ്ട് ല്ലേ രണ്ട് പവറുകൾ വന്നിട്ടുണ്ട് എന്തൊക്കെ പവർ ആദ്യം നമ്മൾ ഇക്വേഷനിൽ നമ്മൾ ഒരു പവർ വെച്ചിട്ട് നമ്മൾ ചെയ്തിരുന്നു ല്ലേ മൾട്ടിപ്ലിക്കേഷൻ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും അഡിഷൻ ചെയ്യും ഡിവിഷൻ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും മൈനസ് ചെയ്യും ആ രണ്ട് റൂൾ നമ്മൾ ഇവിടെ ഓൾറെഡി ഫിനിഷ് ചെയ്തു ഏ നെക്സ്റ്റ് വൺ പറഞ്ഞത് പവർ ഓഫ് പവർ നെക്സ്റ്റ് വൺ ഈസ് പവർ ഓഫ് പവർ ഇവിടെ നമ്മൾ x റൈസ് ടു m x റൈസ് ടു m m ആണ് ഒരു പവർ x നെ ഒരു ബേസിന് ഒരു പവർ നമുക്ക് ഓൾറെഡി ഇവിടെ തന്നിട്ടുണ്ട് m ഇനി ഇതിനെ തന്നെ വീണ്ടും ഓൾ റൈസ് ടു n ഒരു പവർ ഉണ്ട് അതിനല്ലാതെ വീണ്ടും ഒരു പവർ ഉണ്ട് പവറിന്റെ പവർ ഏ പവർ ഓഫ് പവർ നെക്സ്റ്റ് വൺ ഏ ഒരു നമ്പർ തന്നെ x എന്ന് പറയുന്ന നമ്പറിന് രണ്ട് പവറുകളാണ് ഉള്ളത് m ഉം n ഉം എന്തായിട്ടാണ് എന്നത് പവർ ആയിട്ട് പക്ഷെ ഇവിടെ ഒരു ബേസ് മാത്രമേ ഉള്ളൂ ഒരു ബേസ് ആയിട്ട് ഒരു നമ്പർ മാത്രമേ ഇവിടെ ഉള്ളൂ മനസ്സിലായോ നമ്മൾ ഇതുവരെ ചെയ്തപ്പോ രണ്ട് സെയിം ആയിട്ടുള്ള ബേസുകളായിരുന്നു അല്ലെ നമ്മൾ പഠിച്ച ഇക്വേഷൻസ് എന്തൊക്കെയാണ് രണ്ട് ബേസുകൾ നമുക്ക് തന്നിട്ടുണ്ട് രണ്ട് പവറും രണ്ട് നമ്പറിനും രണ്ട് ബേസിനും രണ്ട് ഡിഫറെന്റ് ആയിട്ടുള്ള പവറുകളും നമുക്ക് തന്നിട്ടുണ്ട് അപ്പൊ നമ്മൾ എക്സ് റൈസ് ടു എം പ്ലസ് എൻ ആയി എക്സ് റൈസ് ടു എം ഡിവൈഡ് എക്സ് റൈസ് ടു എൻ ആയി പോയി എക്സ് റൈസ് ടു എം മൈനസ് എൻ ഇവിടെയൊക്കെ നമുക്ക് രണ്ട് നമ്പറുകൾ പവർ ആയിട്ട് നമുക്ക് രണ്ട് നമ്പറുകൾ തന്നിട്ടുണ്ടാക്കി ഡിഫറെന്റ് ആയിട്ടുള്ള രണ്ട് പവറുകൾ നമുക്ക് തന്നിട്ടുണ്ട് ഇവിടെ രണ്ട് പവറുകൾ ഉണ്ട് പക്ഷെ നമുക്ക് എന്തുള്ളോ ഒരു നമ്പറേ ഉള്ളൂ ഒരു നമ്പറിനാണ് രണ്ട് പവർ അപ്പൊ അതിന്റെ ഇക്വേഷൻ എന്താ പറഞ്ഞിരിക്കുന്നത് എക്സ് റേസ് ടു എം ഹോൾ റേസ് ടു എൻ ഇസ് ഈക്വൽ ടു എക്സ് റേസ് ടു എം ഇൻറ്റു എൻ എന്താ വേണ്ടത് എം ഇൻറ്റു എൻ ആ രണ്ട് പവറുകളുടെ തമ്മിൽ എന്ത് കണ്ടുപിടിക്കണം പ്രോഡക്റ്റ് കണ്ടുപിടിക്കണം ആ രണ്ട് പവറിന്റെയും പ്രോഡക്റ്റ് കണ്ടുപിടിക്കണം എന്താ വേണ്ടത് എക്സ് റേസ് ടു എം ഹോൾ റേസ് ടു എൻ ഇസ് ഈക്വൽ ടു എക്സ് റേസ് ടു എം ഇൻറ്റു എൻ അടുത്ത ഇക്വേഷൻ എക്സ് റേസ് ടു എം ഇൻറ്റു എൻ ഓക്കെ വാട്ട് ഇസ് വൺ എക്സാമ്പിൾ ഫോർ റേസ് ടു ടു ഫോർ റേസ് ടു ത്രീ കണ്ടോ ഫോർ റേസ് ടു ടു ഫോർ റേസ് ടു ടു ഫോർ റേസ് ടു ത്രീ നമ്മളൊരു ഇക്വേഷൻ അവിടെ തന്നിട്ടുണ്ട് ഒരു ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട് കണ്ടോ അങ്ങനെയാണെങ്കിൽ നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കുക ആ ഫോർ എന്ന് പറയുന്ന നമ്പറിന് രണ്ട് പവറുകളാണ് നമുക്ക് തന്നിട്ടുള്ളത് അല്ലേ അപ്പൊ നമ്മുടെ ഇക്വേഷനിൽ എന്താ പറഞ്ഞിട്ടുള്ളത് ഏതാണ് ഫോർ എന്ന് പറയുന്നത് ഏതാണ് എക്സ് ആണ് അല്ലേ ഫോർ എന്ന് പറയുന്നത് ഏതാണ് എക്സ് ആണ് അതുപോലെ തന്നെ ടു എന്ന് പറയുന്നത് എന്താണ് എം ഫസ്റ്റ് പവർ ഈ ബ്രാക്കറ്റിന് പുറമേ കിടക്കുന്ന ത്രീ എന്ന് പറയുന്നത് എന്താ ത്രീ എന്ന് പറയുന്നത് എന്താ ത്രീ എന്ന് പറയുന്നത് എന്താണ് ആ ഈ പവേഴ്സിന്റെ പവറാണ് ഈ ഫോർ റേസ് ടു ടു എന്ന് പറയുന്നതിന്റെ പവർ ആണ് എന്ത് ത്രീ എന്ന് പറയുന്നത് അപ്പൊ നമ്മളുടെ ഇക്വേഷനില് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ആൻസർ എന്തായിരിക്കും ഫോർ റേസ് ടു ടു ഇൻറ്റു ത്രീ ഫോർ റേസ് ടു ടു ഇൻറ്റു ത്രീ ടു ഇൻറ്റു ത്രീ ഈസ് ഈക്വൽ ടു ഇവിടെ നമുക്ക് ഓൾറെഡി മൾട്ടിപ്ലിക്കേഷൻ തന്നെയാണ് വാട്ട്സ് ആൻസർ ഫോർ റേസ് ടു സിക്സ് വാട്ട്സ് ആൻസർ ഫോർ റേസ് ടു സിക്സ് ഫോർ റേസ് ടു സിക്സ് ഇങ്ങനെ കിട്ടിയത് മനസ്സിലായില്ലേ ഇങ്ങനെ കിട്ടിയത് ഫോറിന്റെ പവർ ടു ആണ് പിന്നെ ഹോൾ പവർ ത്രീ എന്ന് കൊണ്ടിട്ടുള്ളത് അപ്പൊ രണ്ട് നമ്പറുകൾ രണ്ട് പവറുകൾ നമ്മൾ എന്ത് ചെയ്യണം മൾട്ടിപ്ലൈ ചെയ്യണം ത്രീ സിക്സ് ത്രീ ടു ത്രീ ടു സിക്സ് ആൻസർ കിട്ടും ത്രീ ടു സിക്സ് ആൻസർ കിട്ടും ഓക്കെ അനദർ ക്വസ്റ്റ്യൻ ടു റേസ് ടു ടു ബൈ ടു സം ടൈം നമുക്ക് തന്നിരിക്കുന്ന നമ്പറുകൾ സം ടൈം ഫ്രാക്ഷൻസ് ആയിരിക്കാം നമുക്ക് തന്നിരിക്കുന്ന നമ്പറുകൾ ചില സമയങ്ങളിൽ എന്തായിരിക്കും ഫ്രാക്ഷൻസ് ആയിരിക്കാം പവേഴ്സ് എപ്പോഴും നാച്ചുറൽ നമ്പേഴ്സ് ആയിരിക്കും നമ്മൾക്ക് വരുന്ന പവേഴ്സ് എപ്പോഴും എന്തായിരിക്കും നാച്ചുറൽ നമ്പേഴ്സ് ആയിരിക്കാം ലിസൺ വൺ ക്വസ്റ്റ്യൻ ടു ബൈ ത്രീ ടു ബൈ ത്രീ പവർ ഓഫ് ടു ടു ബൈ ത്രീ ടു ബൈ ത്രീ പവർ ഓഫ് ടു ഹോൾ പവർ ഫോർ വാട്ട് ഇസ് ദ ആൻസർ ടു ബൈ ത്രീ എന്ന് പറയുന്ന ഒരു ഫ്രാക്ഷൻ നമ്പർ ആണ് ടു ബൈ ത്രീ ഫ്രാക്ഷണൽ നമ്പർ ആണ് അതിന്റെ പവർ എന്ന് പറയുന്നത് എത്രയാണ് ടു ആണ് അതിന്റെ പവർ എത്രയാണ് ടു ആണ് ഇനി ഈ ഫ്രാക്ഷന്റെ പവർ വീണ്ടും എന്താണ് പവറിന്റെ പവർ എത്ര വന്നിരിക്കുന്നത് പവർ ഓഫ് പവർ ഫോർ ഹൗ ക്യാൻ ഫൈൻഡ് ഔട്ട് ദി ആൻസർ ഫ്രാക്ഷണൽ നമ്പർ ആയിക്കോട്ടെ പക്ഷെ നമ്മളുടെ ഇക്വേഷൻ ചേഞ്ച് ഒന്നുമില്ല നമ്മുടെ ഇക്വേഷൻ എന്തായിരുന്നു എക്സ് റേസ് ടു എം ഹോൾ റേസ് ടു എൻ ഇസ് ഈക്വൽ ടു എക്സ് റേസ് ടു എം ഇൻറ്റു എൻ എന്താ ചെയ്യുന്നത് പവറുകൾ തമ്മിൽ എന്ത് ചെയ്യണം മൾട്ടിപ്ലൈ ചെയ്യണം പവറുകൾ തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യണം അപ്പൊ നമ്മുടെ ആൻസർ എന്തായിരിക്കും ടു ബൈ ത്രീ പവർ ഓഫ് 2 into 4 2 into 4 what is the answer 2 by 3 power of 8 right 4 into 2 is 4 2 is 8
നമ്മുടെ പവറിന്റെ പവർ കണ്ട പവർ ഓഫ് പവർ ഓക്കേ പവർ ഓഫ് പവർ അതിനെ പവറുകൾ തമ്മിൽ എന്ത് ചെയ്യാൻ വേണ്ടത് പവറുകൾ തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യാൻ വേണ്ടി പവറുകൾ തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യാൻ വേണ്ടി ഓക്കേ ഓക്കേ അണ്ടർസ്റ്റാൻഡ് അനദർ പ്രോബ്ലം നെക്സ്റ്റ് വൺ 3 റൈസ് ടു 2 3 റൈസ് ടു 3 3 raised to 3, 4 raised to 2 into 9 raised to 4. 9 raised to 4. How can you? 9 raised to 4. But 3 raised to 3, 3 raised to 3, and power. Into power, and power of power, we will do it. Here we have 9 raised to 4, we will do it. Now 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 we will do it. 3 raised to 4. पावर इन द पावर थ्री रेस टू थ्री टू सर सिक्स में नाम करेंगे थ्री रेस टू सिक्स इन्हीं नंबर के बड़े रैंडी क्वेश्चन आने चाहिए ना बड़े नंबर के रैंडी क्वेश्चन आने चाहिए ना इस अंदर इस क्वेश्चन थ्री रेस टू थ्री ऑल पावर नाइन रेस टू फोर नाइन रेस टू फोर में अब ये बड़े रैंडी क्वेश्चन आने ये क्वेश्चन के अंदर मात्र है पावर ऑफ पावर वाला इक्वेशन मात्र उपयोग फिर हमको पावर ऑफ पावर वाला इक्वेशन मात्र उपयोग अपन हमको എന്ത് കിട്ടും 3 raised to 6 എന്ന് കിട്ടും 3 raised to 6 ആൾക്ക് ഇപ്പോൾ 3 raised to 6 how can get x raised to m all raised to n is equal to x raised to m into n x raised to m into n but next case where 9 raised to 4 ആണ് 9 raised to 4 ആണ് നമ്മൾ പഠിച്ച ഇക്വേഷനിലെ ബേസുകൾ ഈക്വൽ ആണെങ്കിൽ ബേസുകളെ ഈക്വൽ ആണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഇത് ചെയ്യാം ഇല്ലേ ഈ ബേസുകൾ ഇവിടെ 3 ആണ് ഇവിടെ 3 ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം x raised to m into x raised to n is equal to x raised to m plus n എന്നുള്ള മെത്തേഡ് ഉപയോഗിച്ച് ഈസി ആയിട്ട് ചെയ്യാമായിരുന്നു അല്ലേ ഈ ക്വസ്റ്റ്യനിൽ നമുക്ക് 3 raised to 6 ഉം into 9 raised to 4 ഉം ആണ് നമുക്ക് അത് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റില്ല അല്ലേ നമ്മുടെ ഇക്വേഷൻ എന്തായിരുന്നു ബേസുകൾ ഈക്വൽ ആണെങ്കിൽ ബേസുകൾ ഈക്വൽ ആണെങ്കിൽ നമുക്ക് ഈ ഇക്വേഷൻ x raised to m into x raised to n വാലി ഇക്വേഷൻ ഉപയോഗിച്ച് ചെയ്യായിരുന്നു പക്ഷേ ഈ 9 വളെ നമുക്ക് കൺവേർട്ട് ചെയ്യാലോ 9 വളെ നമ്പറിനെ നമുക്ക് കൺവേർട്ട് ചെയ്യ പവർ ആയിട്ട് എഴുതി കൂടെ എന്തിന്റെ പവർ ആയിട്ട് എഴുതാൻ പറ്റും നമുക്ക് 3 യുടെ പവർ ആയിട്ട് എഴുതാം ഇല്ലേ അപ്പോൾ എന്തായിട്ട് മാറും 3 raised to 3 all raised to 2 ക്വസ്റ്റ്യൻ എന്താണ് ഞാൻ എഴുതുന്നത് അതേപോലെ തന്നെ ഇപ്പോഴത്തെ ക്വസ്റ്റ്യൻ നമുക്ക് 3 എന്നുള്ളത് മാറ്റി ഈ 9 എന്നുള്ളത് മാറ്റി 9 എന്നുള്ളത് എന്താണ് 3 raised to 2 അല്ലേ 3 raised to 2 അല്ലേ 9 3 into 3 അല്ലേ 9 ആ അപ്പോൾ 3 raised to 2 പവർ ഓഫ് 4 ഇപ്പോൾ നോക്കൂ രണ്ടും ഒരേ മെത്തേഡിലായില്ലേ ഇപ്പോൾ രണ്ടും ഒരേ മെത്തേഡിലായില്ലേ രണ്ടും പവർ ഓഫ് പവറിന്റെ മെത്തേഡിലായില്ലേ ഈ 9 എന്നുള്ള നമ്പറിന് നമുക്ക് പവർ ആക്കിയിട്ട് കൺവേർട്ട് ചെയ്ത് എഴുതാൻ പറ്റും അപ്പൊ നമ്മളുടെ ആൻസർ എന്തായിരിക്കും 3 നെ 3 raised to 3 into 2 6 3 raised to 8 is equal to 3 raised to 14 3 raised to 14 3 raised to ഇവിടെ നമുക്ക് 3 raised to 2 the power of 4 4 2 are 8 4 2 are 8 3 raised to 8 ല വരിയ 3 raised to 8 ഇനി നമുക്ക് സാധാരണ പോലെ 3 raised to 6 plus 8 is equal to 3 raised to 3 raised to 14 answer 3 raised to 14 answer clear ayo first nammala 3 na 2 inde power like maati 2 into 4 4 2s are 8 4 2s are 8 ibada 3 raised to endayirunno 6 idu namukku sadharana equation le 3 inde power of 6 plus 8 is equal to 14 nadu okay 3 raised to 14 ഇപ്പോൾ നമ്മൾ രണ്ട് മെത്തേഡുകളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത് അല്ലേ നമ്മൾ പവർ ഓഫ് പവർ ആൻഡ് ഡിവിഷൻ മെത്തേഡ് ഡിവിഷൻ മെത്തേഡിൽ എന്താ നമ്മൾ പഠിച്ചത് ഡിവിഷൻ മെത്തേഡ് വെൻ വാണ്ട് ടു ചേഞ്ച് ദാറ്റ് ഡിവിഷൻ മെത്തേഡ് ഫസ്റ്റ് നമ്പർ ഇസ് ദ സ്മോളസ്റ്റ് നമ്പർ ഫസ്റ്റ് നമ്പർ ഇസ് ദ സ്മോളസ്റ്റ് നമ്പർ x raised to what is the equation x raised to m x raised to m divided by x raised to n but x m എന്തായിരിക്കണം m സ്മോളർ അല്ലേ m എന്തായിരിക്കണം ആ x നേക്കാളും
इक्वेशन लार्जस्ट नंबर आयोग फ्रैक्शन फॉर्मुले नंबर अच्छी Product of the powers. That's the topic today we are discussing. Okay, the connected sum homework also page number 64. That also want to do in your notebook. Okay, next one small topic also the balance, the factors. You already know how can find out the factors. That one to discussing the next class. Okay, thank you.